പ്രഭാത പ്രാർത്ഥന. 98-ാം സങ്കീർത്തനം 3-ാം വാക്യം. ഭൂമിയുടെ അതിർത്തികൾ നമ്മുടെ ദൈവത്തിൻ്റെ വിജയം ദർശിച്ചു. കർത്താവിന് ആനന്ദഗീതം ആലപിക്കാനും ഈ പ്രഭാതത്തിൽ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തരുന്ന അത്ഭുതങ്ങൾക്കും നേടിത്തരുന്ന വിജയത്തിനും ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും പുതിയ പുതിയ കീർത്തനങ്ങൾ ആലപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ജീവൻ നൽകുന്ന കർത്താവിൻ്റെ വചനം ഞങ്ങൾ വസിക്കുന്ന ദേശത്തും ഞങ്ങൾ വ്യാപരിക്കുന്ന ഇടങ്ങളിലും വ്യാപിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനാവശ്യമായ സാഹചര്യങ്ങൾ പരിശുദ്ധാത്മാവ് വഴി ഞങ്ങളുടെ ദേശങ്ങളിൽ ഒരുക്കിത്തരാൻ കൃപയുണ്ടാകണമേ. മനുഷ്യരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നവരായി തീരുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് വരം തരണമേ. സത്യം തന്നെയായ അങ്ങേ പുത്രനെ അറിയാനും ആ പുത്രനിലൂടെ സ്വതന്ത്രരാകാനും ഞങ്ങൾക്ക് കൃപയരുളണമേ. യേശുവേ, അങ്ങയെയും അങ്ങയിലൂടെ പിതാവായ ദൈവത്തെയും അറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോടൊത്ത് വസിക്കുമ്പോഴും ഞങ്ങളുടെ കർത്താവിനെ കാണുവാനോ മനസ്സിലാക്കുവാനോ കഴിയാതെ പോകുന്ന ജീവിതത്തിലെ തടസ്സങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും എന്ന തിരുവചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കി അങ്ങയോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെയും അങ്ങേ അറിയാത്തവരെയും അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാതാവേ, അലർജി രോഗത്താൽ പ്രയാസപ്പെടുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. രോഗത്താൽ അവർക്കുണ്ടാകുന്ന വേദനകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും പിതാവായ ദൈവത്തിന് സമർപ്പിക്കുകയും അവർ കഴിക്കുന്ന മരുന്നും അർപ്പിക്കുന്ന പ്രാർത്ഥനയും സ്വീകരിച്ച് അലർജി രോഗത്തിൽ നിന്നും പൂർണ്ണമായി അവരെ മോചിപ്പിക്കുവാൻ അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ആമേൻ.